بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قل تحيلتي أدرك. الله سبحانه وتعالى أي مهتاي مجلس അവൻ പൊരുത്തപ്പെട്ട മജ്ലിസായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. സയ്യിദുൽ വജൂദ് ആരംഭപ്പൂവായ മുത്ത ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ മുഹബ്ബീങ്ങളിൽ ആശിഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ തിരുനോട്ടം കൊണ്ട്, അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഈ മജ്ലിസിനെ അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ ഇഷ്ടിലായി ജീവിച്ചു മരിച്ചു നാളെ സ്വർഗീയ ലോകത്തിൽ സമയം വളരെ വൈകിയിട്ടുണ്ട്. വെറുതെ നിർത്തേണ്ട സമയമായി, നിർത്തേണ്ട സമയത്തെ നമ്മൾ തുടങ്ങുന്നത്. ഇൻഷാ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകൂല. നിങ്ങളും കുറെ നേരമായി ഇവിടെ ഇരിക്കുന്നു. കുറഞ്ഞ സമയം ഇൻഷാഅല്ലാഹ് മധു പാടി പ്രിയപ്പെട്ട അഹമ്മദ് നബീലിന്റെ നഅത്തും ശ്രവിച്ച് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹു ഈ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും അല്ലാഹു നന്നാക്കി തരട്ടെ. ഒരുപാട് ഉസ്താദന്മാരും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരൊക്കെ ഒത്തുകൂടിയ മുതഅല്ലിമീങ്ങളോടൊക്കെ സാന്നിധ്യമുള്ള മജ്ലിസാണ്. അല്ലാഹു ഈ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി റബ്ബ് കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ, വിഷമങ്ങൾ തീരാൻ, രോഗം ഈ മഹത്തായ ഖസീദത്തുൽ ബുർദ എന്ന മഹത്തായ മൗലിദ് സദസ്സ് അല്ലാഹു കാരണമാക്കി തരട്ടെ. ആമീൻ ആമീൻ. റഹ്മതിക യാ അർഹമർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അല്ലാഹ يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. أدم الصلاة على الحبيب محمد. أدم الصلاة أدم الصلاة على الحبيب محمد. فقبولها فقبولها حتما بدون تردد. أعمالنا أعمالنا بين القبول وردها إلا الصلاة إلا الصلاة إلا الصلاة على الحبيب محمد. صلوا وسلموا على النبي. اللهم صل وسلم وبارك. الله يا عظيم أنت العظيم قد همنا هم عظيم وكل هم من همنا يا قلوبي
الله يا علي أنت العظيم قد همنا هم عظيم وكلها من همنا يا هون باسمك يا علي غني مجيد عادل إله الله إله واحد بار رؤوف بالعبيد الله يا علي أنت العظيم قد همنا وكلها من همنا يا هون باسمك يا علي يا جد السلالة يا مجمع كمالا جميل في جمالا جمالك لا مثالا يا جد السلالة يا مجمع كمالا يا جد السلالة يا مجمع كمالا يا جميل في جمالا جمالك لا مثالا يا جميل في جمالا جمالك لا مثالا فائق للبدورا أحمد مقتبس بنورا مشتاقنا أزورا يا مجمع كمالا يا جد السلالة يا مجمع كمالا يا جميل في جمالا جمالك لا مثالا يا جميل في جمالا جمالك لا مثالا رؤياك النبي سعادة هنية به على عذرية يا جد السلالة يا مجمع كمالا يا جد السلالة يا مجمع كمالا يا جميل في جمالا جمالك لا مثالا يا
جميل في جماله جمال كلامي صلا إننا ناوينا عنده أتينا جد الحسين يا جد الحسين سولانا يا مجمع كمالا يا جد السولانا يا مجمع كمالا يا جميل في جمالا جمال كلامي ثلا يا جميل في جمالا جمال كلامي ثلا അറിയാത്ത ആളുകൾ എല്ലാ മാരകമായ രോഗങ്ങളിലും അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. Allah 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 ya Maulana Allah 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 Habibi ya Rasul Allah Alhamdulillahi man shil khalqi bi min adabi Summa salatu al mukhtari في القدم صل وسلم دائما أبدا على حبيبك خير الخلق كلهم ماذا كوري جيراني حبيبي سلام مزجت دمع الجرى مقلتين بدمي مهبتي الريح تلقائك عظيمتي وأومض البرق في الظلماء من إظامي وما لي قلبك إن قلت استفيق يهيمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم أيحسب صبا أن أحبك ما بين مساجيم منه ومغطريم لولا الغضاء لم يقدم على طلبي ولا أريقت لذكر الباني والعالم مثل البهار يعني
هديك والعالمين الحب يعتري ظل ذاتي بالألم يا نائمي في الهوى العذري معذرة مني إليك ولو أنصفت لم تلومي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم عادتك حالي يا نسيسي بمستقبلي عن المشاة ولا دائب منحسب المحيب عن العذال في صمم إني تهلت نسيح الشيب في علي والشيب أبعد في نصح عني تهمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا صلي والسلام دائما أبدا على حبيبك خير الخلق كلهم جهلها بنادي بالشيب والحرم ولا أعز من الفعل أجبيني ضيف ألم ببيرا سي غير محتشم كتمت سرا بدا لي منه بالكتم مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم يرد جماع الخيل بالنجوم فنادى رب المعاصي كسرت شهوتها إن طعام يقال لشهوة النهيم والنفس كالطفل تهمله شفاعة مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم على حبيبك خير الخلق كلهم إن الهوى ما تولى يسمي أو يسمي وإن هي استحلت المرعى فلا تسمي كم حسنت لذة للمرء قاتلتها
حيثال يدري أنس ثم في دسمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فربما خبصة شر من التخم من المحارم والزم حمية الندم وإن هما محضاك يصحف التهم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ولا تطع منهم خصما ولا حكما فأنت تعرف كيد الخصم والحكم لقد نسبت به نسل الذي عقومي أمرتك الخير لكن ما اتمرت به وما استقمت فما قولي لك استقمي ولم أصلي سوى فرض ولم أسمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كله يا ظلام إله أن اشتكت قدما الغر بغرمي مولا يصل وسلم دائما أبدا على حبيبك خير الخلق كل ترف الأدم ورابطت الجبال الشموم الذهب عن نفسه فأرى أيام شمم دائما أبدا على حبيبك خير الخلق كلهم حقيقة تدعو إلى الدنيا ضرورة ما لولاه لم تخرج الدنيا من العدم محمد
العين من عرب ومن عجب Hey, come.
شئت مدحا فيه واعتكفي وانصب الى ذاته ما شئت من شرفي وانصب الى قدره ما شئت من عظمي دفع يعني بعد أناطي قومي فمي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يسمعه حين يدعى داعي سليم أمين لم يمتحك بما أعيا القول به حرصا علينا فلم نرتب ولم نهمي القرب والبعد فيه غير مفاخم صل وسلم دائما أبدا على حبيبك خير الخلق كلهم الخلق كلهم الشمس تظهر للعينين بالبعد صغيرة وتكل الطرف من أمامي كيف يدرك في الدنيا حقيقته قوم نيام تسلوا عنه بالعلوم ومقلع العلم فيه أنه بشر فمبلغ العلم فيه أنه بشر أنه خير خلق الله سلم دائما أبدا على حبيبك خير الخلق كلهم فإنما اتصلت من نوره بإمين يظهرنا أنوارها للناس في الظلم أكرمني خلقي نبي لسانه خلقه بالحسن مجتمل بالبشر متسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم البحر
عسكري حين تلقى هو في حشمي معدين أي منطقي من هو مبتسمي الله تبالي من تشيقي من هو مبتسمي مولاي وسلم دائما أبدا على أبيك خير الخلق كلهم Yeah.
وسعى دائما أبدا على حبيبك هاي الخلق كلهم وجدته لخلاص خير ملتزم إن الآية ينبت الأزهار في الأكرم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه الله قبول شيئا راول سيدنا رسول الله صلى الله عليه وسلم യഥാർത്ഥ മുഹബ്ബീങ്ങളിൽ ആഷിഖീങ്ങളിൽ അല്ലാഹു നമ്മളെ പുറത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നാം ചൊല്ലിയ ഓരോ വരികളുടെ ബർക്കത്തുകൊണ്ട് പടച്ചുറപ്പ് നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ ജീവിതത്തിൽ ഇന്നു വരെ നാം ചെയ്തു പോയ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു മാഫാക്കി തരട്ടെ നമ്മുടെ ഈമാൻ അല്ലാഹു സലാമത്താക്കി തരട്ടെ ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ തങ്ങളെ കാണാൻ അവിടുത്തെ കൈയൊന്ന് പിടിച്ചു ചുംബിക്കാൻ അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ അവിടുത്തെ ഷഫാഅത്തിൽ ഒരുമിച്ചു കൂടാൻ മരിക്കുന്ന സമയം പുന്നാര ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിയുള്ള മുഖം കണ്ട് മരിക്കാൻ പാപികളായ ഞങ്ങൾക്ക് ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകണേ അല്ലാഹു തൗഫീഖ് നൽകണേ അല്ലാഹു തൗഫീഖ് നൽകണേ അല്ലാഹു അൽഹംദുലില്ലാഹ് ബുർദ ചുരുങ്ങിയ രൂപത്തിലാ ചൊല്ലി ഇൻഷാ അല്ലാഹു അവസാനത്തെ ഫസ്ലു നമുക്ക് എഴുന്നേറ്റ് നിന്ന് ചൊല്ലണം യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലുദു ബിഹി എന്ന് തുടങ്ങുന്ന പുന്നാര നബിയോടുള്ള മുനാജാത്ത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സമർപ്പിച്ചു നമുക്കെല്ലാം സമർപ്പിക്കാനുള്ളത് മുത്ത് ഹബീബിലേക്കാണ് നേരത്തെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിലൂടെ നമുക്ക് വിശദീകരിച്ചു തന്നു എന്താണ് സ്വലാത്ത് ആരാണ് മുത്തുനബി എല്ലാം നമുക്ക് ഇവിടെ വളരെ വിശദമായി വിശദീകരിച്ചു തന്നു അപ്പൊ നമുക്ക് നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം ബോധിപ്പിക്കാനുള്ളത് ഹബീബ് റസൂലുള്ളാഹി തങ്ങളിലേക്കാണ് ആ മുത്തുനബിയിലേക്ക് നമ്മൾ സമർപ്പിച്ച് മുത്തുനബിയിലൂടെ അല്ലാഹുവിൽ നിന്ന് എല്ലാ സഹായവും നമുക്ക് ലഭിക്കണം നമ്മുടെ വിഷമങ്ങൾ തീരണം പ്രയാസങ്ങൾ തീരണം മഹാന്മാരായ മുത്തുനബിയുടെ കാവ്യങ്ങളിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മൗലിദ് മുത്തുനബിക്ക് ഏറെ ഇഷ്ടപ്പെട്ട വരികൾ ഈ മഹത്തായ കാവ്യം സ്വപ്നത്തിലൂടെ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിങ്ങളെ പാടി കേൾപ്പിച്ചപ്പോ മുത്തുനബി അത് വീണ്ടും വീണ്ടും കേൾക്കാൻ താല്പര്യപ്പെട്ടു
വീണ്ടും വീണ്ടും പാടിച്ചു. എന്നിട്ട് മുത്തുനബി ആടി ആസ്വദിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പൊ മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ വരികൾ നമ്മളിവിടെ പാടുമ്പോ പുന്നാര ഹബീബി സദസ്സിലേക്ക് നോക്കാതിരിക്കാതിരിക്കുമ്പോ അവിടുത്തെ തിരുനോട്ടം കൂടെ നമ്മൾ അനുഗ്രഹിക്കട്ടെ. നമ്മള് ഒന്നിനും അർഹതയില്ലവരല്ല. ഈ പാടുന്ന ഓരോ വരികൾക്കും വലിയ മഹത്വമുണ്ട്. ആ മഹത്വമുള്ള വരികൾ നമ്മൾ പാടി റബ്ബിലേക്ക് കൈയുയർത്തിയാൽ ഒരിക്കലും അല്ലാഹു നമ്മളെ തട്ടിക്കളയില്ല. അല്ലാഹു ഈ മജ്‌ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്‌ലിസായി റബ്ബ് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ ആമീൻ. ഇൻഷാല്ലാ എല്ലാവരും കഴിയുന്നതുവരെ ദുആ കഴിയുന്നതുവരെ കുറച്ച് സമയം കൂടെ ക്ഷമിച്ച് നമ്മുടെ ദുനിയാവും ആഖിറ വിജയിക്കാനാണ് ആ നല്ല നിയത്തോടുകൂടെയാണ് നമ്മൾ എത്തിയത്. ഇൻഷാല്ലാ ആവേശകരമായ പ്രിയപ്പെട്ട അഹമ്മദ് നബീൽ ബർക്കാത്തിയുടെ ആവേശകരമായ നഅത്ത് വളരെ ചെറുപ്രായത്തിനായി തന്നെ ഹബീബിന്റെ മദഹ് പാടി പാടി ഒരുപാട് വേദികളിൽ ഹബീബിന്റെ മദഹ് പാടി പറഞ്ഞു. അൽഹംദുലില്ലാഹ്. ഇപ്പോ വലിയ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. അപ്പോ മഹാനായ ആഷിഖുർ റസൂൽ ഇമാം മുഹമ്മദ് റസാ ഖാൻ ഫാസിലി ബറൈൽവി ഖദ്ദസല്ലാഹു സിറഹു അലൈഹി തങ്ങൾ അല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആശക്തികൾ ഞമ്മളെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവരെ രചിച്ച ഇഷ്ടിന്റെ വരികൾ ഇവിടെ പാടും. അത് കേട്ട് ആസ്വദിച്ചതിന് ശേഷം നമുക്ക് എഴുന്നേറ്റ് നിന്ന് യാ അക്രമൽ ഖൽഖിമാ എന്ന ആ വരികൾ ഹബീബിലേക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ കരഞ്ഞു പറഞ്ഞു എത്രയും പെട്ടെന്ന് ദുആ ചെയ്തു പിരിയാം. അല്ലാഹു മജ്‌ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്‌ലിസായി സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട അഹമ്മദ് നബീലിന്റെ നഅത്തിന്റെ മുമ്പായി തങ്ങളെ പറ്റിയുള്ള മദഹ് ഗാനം പാടി ഇൻഷാഅല്ലാഹ് നഅത്ത് തുടങ്ങും. അതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ തൃശൂർ ജില്ലയിൽ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്, ദാറുൽ മുസ്തഫ. 3 വർഷമായി അൽഹംദുലില്ലാഹ് തഹ്ഫീദുൽ ഖുർആൻ കോളേജും സ്കൂളും 2 പഠനങ്ങളും ഒന്നിച്ചു നൽകുന്ന സ്ഥാപനം. 50 വിദ്യാർത്ഥികൾ പഠിക്കുന്നു. 12 വിദ്യാർത്ഥികൾ അൽഹംദുലില്ലാഹ് ഹിഫ്ളു പൂർത്തിയാക്കി. ആ സ്ഥാപനത്തെ വിദേശത്തും സ്വദേശത്തും ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട ആസിഫ് കണ്ണങ്കാർ, അള്ളാഹു അദ്ദേഹത്തിന്റെ ബറക്കത്ത് നൽകുമാറാവട്ടെ. പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു കുടുംബത്തിന് വലിയ ഖൈർ നൽകുമാറാവട്ടെ. ആ സ്ഥാപനത്തെ സഹായിക്കുന്ന വിദേശത്തും സ്വദേശത്തുമുള്ള എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആ സ്ഥാപനത്തിൽ നിന്ന് പരിചയപ്പെടാൻ വേണ്ടി കുറച്ച് കലണ്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഓരോ കലണ്ടർ വാങ്ങണം, എല്ലാവരും വാങ്ങണം. എന്നിട്ട് നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഹിഫ്ളു പഠിക്കുന്ന മക്കൾക്ക് നിങ്ങൾ കൊടുക്കുക. ഇൻഷാഅല്ലാഹ് ആ മക്കൾ എന്നും ഖുർആനോദി ഹദ്ദാദ് ചൊല്ലി നിങ്ങൾക്ക് വേണ്ടി കൈമറത്തി ദുആ ചെയ്യും. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.